മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനിർ റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم. قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وصحبه سيدنا ومولانا محمد. صلاة ترضيك وترضيه وترضى بها عنا يا ارحم الراحمين. اللهم صل وبلغ مثل ثواب ما قرأنا من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوله المورود واحشرنا غدا تحت ظل لوائه المأكود. اللهم إلى حضرات آبائه وإخوانه من الأنبياء والمرسلين وآله وأهل بيته وأزواجه الطاهرات أمهات المؤمنين سيما وإلى أرواح أصحاب البدريين واللهديين والخندقيين وسائر الصحابة والقرابة كلهم أجمعين وإلى حضرات جميع الأنبياء والأولياء والعلماء والصديقين والشهداء والصالحين وخواص عبادك وأهل الخير كلهم أجمعين سيما إلى حضرة الشيخ عبد القادر الجيلاني قدس الله سره العزيز وإلى حضرة سلطان العارفين أحمد الكبير الرفاعي قدس الله سره العزيز. اللهم زدهم تشريفا وتكريما وتعظيما لديك يا رب العالمين. اللهم انفعنا بمحبتهم واحشرنا في زمرتهم واحمنا بحمايتهم. فضل علينا وعلى والدينا وعلى مشايخنا وعلى اساتذتنا وعلى من ماتوا منا من فيولاتهم ويفضهم ومددهم يا رب العالمين. اللهم بحق هؤلاء الشرفاء الكرماء المذكورين سر سيرنا وسهل أمورنا وحسن مرادنا وعن المطالبنا وصحي أجسامنا ووسع أرزاقنا وحسن أخلاقنا وحقق رجاءنا وبارك لنا اللهم في أموالنا وأنفسنا وأهلنا وبارك لنا فيما رزقتنا وقنا واصرف عنا شر ما قضيت. اللهم بحقوق احفظنا واحفظ أهلنا واحفظ جميع المسلمين من عام الآفات والآهات والمصيبات والأعداء يا رب العالمين. اللهم لا تؤاخذنا بسوء أعمالنا ولا تسلط علينا من لا يرحمنا وكف أيدي الكافرين والمنافقين والظالمين والحاسدين عنا يا خفي اللطاف.
اللهم اعز الاسلام والمسلمين واذل الشرك والمشركين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد قال الله عز وجل ومن أعرض بسم الله الرحمن الرحيم ومن أعرض واتقى وصدق بالحسنى فَسَنُيَسِّرُهُ لِلْيُسْرَى صدق الله العظيم ബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ മുത്തഅല്ലിമീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഈ ഒരുമിച്ച് കൂടിയതും പറയുന്നതും കേൾക്കുന്നതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ അല്ലുമ്പ് പറയുക അത് കേൾക്കുക അതിൻ്റെ സദസ്സിൽ ഇരിക്കുക എന്നതെല്ലാം വളരെ മഹത്തുള്ള കാര്യമാണ് മാത്രമല്ല മഹാനരായ അഷേഖ് അഹമ്മദ് അൽ കബീർ റിഫായി സുൽത്താനുൽ ആരിഫീൻ അഹമ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ വഫാത്തിൻ്റെ മാസം കൂടിയാണ് ജുമാദൽ ഓല ഈ മാസം സുൽത്താനുൽ ആരിഫീൻ അഹമ്മദ് അൽ കബീർ റിഫായി തങ്ങൾ വഫാത്തായ മാസമാണ് ഈ ജുമാദൽ ഊല 11-ന് അദ്ദേഹം വഫാത്താകുന്നത് ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് 100,000 പ്രവാചകന്മാരെ സൃഷ്ടിച്ചയച്ചിട്ടുണ്ട് ആദനബി അലൈഹിസ്സലാം മുതൽ മഹാനരായ ലോകത്തിൻ്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള ഒരുപാട് ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട് മാത്രമല്ല ഇതിൽ നിന്ന് 25 പ്രവാചകന്മാരെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറങ്ങിയ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തുന്നുണ്ട് മുത്തനബിക്ക് 24 പ്രവാചകന്മാരെ കുറിച്ച് ഖുർആനിലൂടെ പ്രതിപാദിക്കുന്നുണ്ട് ആ മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഒരു കാലഘട്ടത്തിൽ ഒരു നബി കഴിഞ്ഞാല് അടുത്ത പ്രവാചകനെ ഇറക്കാറായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ പതിവ് മാത്രമല്ല ഒരേ കാലഘട്ടത്തിൽ തന്നെ 1-ൽ കൂടുതൽ പ്രവാചകന്മാർ ഓരോ നാടുകൾ കേന്ദ്രീകരിച്ച് പ്രബോധനം നടത്തിക്കൊണ്ടിരുന്നു അതേസമയത്ത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവോടുകൂടെ അന്ത്യപ്രവാചകനാണ് പല ആളുകളും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം പ്രവാചകത്വം ചമഞ്ഞു വന്നെങ്കിലും അവർക്കൊന്നും നിലമേൽപ്പുണ്ടായില്ല മുസൈലിമത്തുൽ ഖദ്ദാബിനെ പോലോത്ത ആളുകൾ വന്നിട്ട് ഇസ്ലാം മുസ്ലിങ്ങളുടെ വിശ്വാസങ്ങൾ വികലമാക്കാൻ ശ്രമിച്ചെങ്കിലും അബുല്ലാല മൗദൂദിയെ പോലാത്ത കള്ളപ്രവാചകത്വം വാദിച്ച് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും നിലനിൽപ്പുണ്ടായിട്ടില്ല മറ്റു ലാസ്റ്റ് പ്രവാചകനായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ശേഷം മുൻകാലത്തുള്ള അമ്പിയാക്കന്മാർ ചെയ്തിരുന്ന ദൗത്യം ഏറ്റെടുത്ത് പ്രവർത്തിച്ചിരുന്നത്
അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരും ഉലമാക്കളും ആയിരുന്നു. അതിൽ അതിപ്രധാനികളായ വ്യക്തികളാണ് കഴിഞ്ഞ മാസമൊക്കെ നാം ചർച്ച ചെയ്ത ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി അസീസ്, മഹാനവറുകൾ അതിൽ പ്രധാനിയായ വ്യക്തിയാണ്. അദ്ദേഹത്തെ കുറിച്ചൊക്കെ നാം കഴിഞ്ഞ മാസങ്ങളിൽ അദ്ദേഹത്തിന്റെ വഫാത്ത് മാസമായ റബീഉൽ ആഖിറിൽ നാം കേട്ടതാണ്, അറിഞ്ഞതാണ്. അതുപോലെ തന്നെ സുൽത്താനുൽ ആരിഫീൻ അഹമ്മദ് അൽ കബീരി റിഫായി ഖദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ വലിയ മഹാനാണ്, ഔലിയാക്കന്മാരിൽ പ്രമുഖനാണ്, ആരിഫീങ്ങളിൽപ്പെട്ടവരാണ്. സുൽത്താനുൽ ആരിഫീൻ എന്ന് പേര് ലഭിക്കാൻ കാരണം ഗ്രന്ഥങ്ങളിലൊക്കെ നോക്കിയാൽ കാണാ, അറഫാത്തിന്റെ മരുഭൂമിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ, തനിച്ചു നിൽക്കുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജറായി, അല്ലാഹുവിന്റെ ഇഞ്ചിലാ ഉണ്ടാവും, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജറാവും നമ്മുടെ മനസ്സിലേക്കൊക്കെ വരാ. അല്ലാഹുവിന്റെ ആരിഫീങ്ങളെ മനസ്സിലേക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജറായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജറായിക്കൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു, അൻത ഹബീബി അൻത മഅശൂഖി അൻത സുൽത്താനുൽ ആരിഫീൻ എന്ന് സുൽത്താനുൽ ആരിഫീൻ അഹമ്മദ് അൽ കബീരി റിഫായി തങ്ങളെ കുറിച്ച് പറയുകയുണ്ടായി. ആ പറഞ്ഞതിന്റെ പേരിൽ അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സുൽത്താനുൽ ആരിഫീൻ ആണെന്ന് പേരിൽ വെച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ടതാ റിജാലുൽ ഗൈബ് ആകാശത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങുക, കൂട്ടം കൂട്ടമായിട്ട് ഇറങ്ങിയിട്ട് സന്തോഷം അറിയിക്കുകയാണ് അഹമ്മദ് അൽ കബീരി റിഫായി തങ്ങൾക്ക് തങ്ങൾ സുൽത്താനുൽ ആരിഫീൻ ആണ്. അതിനുശേഷം അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് പറയുന്നു, ഓ വലദി എന്റെ കുട്ടി, താങ്കൾ സുൽത്താനുൽ ആരിഫീനാണ്. ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് ചുംബിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് സന്തോഷം അറിയിക്കുകയാണ്. പിന്നെ കാണുന്ന എല്ലാവരും അഹമ്മദ് അൽ കബീർ റിഫായി തങ്ങളെ കാണുമ്പോഴൊക്കെ പറയുന്നത്, നിങ്ങൾ സുൽത്താനുൽ ആരിഫീനാണ്. ഹിജ്റ 500-ലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. ഹിജ്റ 500-ൽ ജനിക്കുന്ന സമയത്ത് തന്നെ, ജനനത്തിന് മുമ്പ് തന്നെ കറാമത്ത് കാണിച്ച മഹാനാണ് സുൽത്താനുൽ ആരിഫീൻ തങ്ങൾ. സുൽത്താനുൽ ആരിഫീൻ തങ്ങൾ ഒരു ആൾ ഔലിയാ ആവണമെങ്കിൽ വളരെ കൂടുതൽ അറിവുണ്ടാവണം. നല്ല ഇൽമുള്ള ആളുകൾക്ക് വലിയാവാൻ സാധ്യമാവുകയാണ്. എന്ത് ചോദിച്ചാലും അതിന് മറുപടി പറയാൻ കഴിയണം, എങ്കിലേ അദ്ദേഹം സുൽത്താന വലിയായി അംഗീകരിക്കാൻ കഴിയുള്ളൂ. വലിയാവുമെങ്കിൽ നല്ല ആലിമുമായിരിക്കണം. മാത്രമല്ല ഓരോ ഔലിയാക്കന്മാർക്കും ഓരോ പ്രത്യേകതകൾ ഉണ്ടാവും, ഓരോ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. ഓരോ പ്രത്യേക പ്രവർത്തനങ്ങൾ ഓരോ ഔലിയാക്കന്മാരും ഉണ്ടാവും. മഹാനായ ഔസല്ലാഹും അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങള് ഒരു പ്രബോധന മേഖലയുണ്ട്. അതേപോലെ തന്നെ സുൽത്താനുൽ ആരിഫീൻ അഹമ്മദ് അൽ കബീരി റിഫായി ഖദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾക്കും ഒരു പ്രത്യേക പ്രബോധന മേഖലയുണ്ട്. മാത്രമല്ല പ്രത്യേക പ്രവർത്തനമുണ്ട്. അദ്ദേഹം വലിയ പണ്ഡിതനാണ്. അതിന്റെ പുറമേ അദ്ദേഹം വളരെ കൂടുതൽ സേവനങ്ങൾ ചെയ്യുന്ന ആളാണ്. കാരുണ്യ പ്രവർത്തനങ്ങൾ, മനുഷ്യന്മാരോട് ഭയങ്കര ശഫഖത്തായിരുന്നു എന്ന ശഫഖത്തു അലാ ഖൽഖില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളോട് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര മനസ്സലിവാണ്. മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹമ്മദ് അൽ കബീർ റിഫായി തങ്ങൾക്ക് ഭയങ്കര മനസ്സലിവായിരുന്നു. ലോകത്തുള്ള എല്ലാ സൃഷ്ടികൾക്കും അദ്ദേഹം തന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് പറയുന്നതൊക്കെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാം. അഹമ്മദ് അൽ കബീർ റിഫായി തങ്ങള്
അതാ ഏതെങ്കിലും ഒരു ഗ്രാമത്തില് സുഖമില്ലാതെ കിടക്കുന്ന ആളുകളുണ്ടെന്ന് അറിഞ്ഞാൽ, സുഖമില്ലാത്ത ആളുകളുണ്ട് എന്ന് അറിഞ്ഞാൽ മഹാനായ അഹ്മദ് കബീരി റിഫായി തങ്ങള് അതാ അങ്ങോട്ട് പോവുകയാണ്. നേരെ ചെന്നിട്ട് എന്ത് അസുഖമായിക്കോട്ടെ, ആളുകൾക്ക് പിടിക്കാൻ കഴിയാത്ത അസുഖമാണെങ്കിൽ പോലും മഹാനായ അഹ്മദ് കബീരി റിഫായി തങ്ങൾ ചെന്നിട്ട് നല്ല ശുശ്രൂഷകൾ നൽകുകയാണ്. മാത്രമല്ല 4-5 മാസക്കാലം അവിടെ നിന്നിട്ട് അദ്ദേഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും മഹാനരായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദ് കബീർ റിഫായി തങ്ങള് ചെയ്തു കൊടുക്കുമായിരുന്നു. എല്ലാ പ്രവർത്തനങ്ങളും ആ രോഗിക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. തന്റെ നാട്ടിലുള്ള കുഷ്ഠരോഗികള്, ആരോരുമില്ലാതെ ഒഴിവാക്കിയിട്ട കുഷ്ഠരോഗികളായ ആളുകള് അവരോട് കൂടെ പോയിരിക്കും. പോയിരുന്നിട്ടോ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. അവരോട് കൂടെ ഭക്ഷണം കഴിക്കും, അവരോട് കൂടെ ഇരിക്കും. എന്നിട്ട് അങ്ങനത്തെ മുഴുവൻ അന്ധന്മാരായ ആളുകൾ അവർക്ക് ചെയ്തു കൊടുക്കും. അങ്ങനെ ആർക്ക് സേവനം ചെയ്യാൻ അഹ്മദ് കബീർ റിഫായി തങ്ങൾക്ക് മടിയില്ല. എല്ലാവർക്കും ചെയ്തു കൊടുക്കും, എല്ലാ സേവനങ്ങളും ചെയ്യും. ഒരു മനസ്സലിവുള്ള വ്യക്തിയായിരുന്നു. ഇതുകൊണ്ട് തന്നെ മഹാനായ അഹ്മദ് കബീർ റിഫായി തങ്ങൾക്ക് ഒരുപാട് പരിഹാസങ്ങളേൽക്കേണ്ടി വന്നിട്ടുണ്ട്. ധാരാളം ആളുകൾ അദ്ദേഹത്തെ പരിഹസിക്കാറുണ്ടായിരുന്നു, കളിയാക്കാറുണ്ടായിരുന്നു, മോശമായിട്ട് ചിത്രീകരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണാം, ഇങ്ങനെയൊക്കെ ചെയ്താലും ചിലതൊക്കെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് വന്നിട്ട് തിരുത്തി കൊടുത്ത ചരിത്രമുണ്ട്. സ്വപ്നത്തിലൂടെ തിരുത്തി കൊടുത്ത ചരിത്രങ്ങൾ കാണാം. മഹാനായ അഹ്മദ് കബീർ റിഫായി തങ്ങളെ കുറിച്ച് അതാ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുകയാണ് കുഷ്ഠരോഗികളുടെ കൂടെ. അവരോട് കൂടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതാ ഒരു മനുഷ്യൻ ഇങ്ങനെ കയറി വരികയാണ്. കയറി വന്നിട്ട് ഇങ്ങനെ കയറി വന്ന് വാതിലിനടുത്തെത്തിയപ്പോ അഹ്മദ് കബീർ റിഫായി തങ്ങൾ ഈ കുഷ്ഠരോഗികളുടെ കൂടെ ഇരിക്കുന്നു, അവരോട് കൂടെ ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോ ഇദ്ദേഹത്തിന്റെ മനസ്സില് അദ്ദേഹം പറയാണ് അങ്കർത്തു ഹാലഹു ഫീ സിർരിഹി, എന്റെ മനസ്സിൽ അദ്ദേഹത്തിനോടൊരു വെറുപ്പ് വന്നു. എന്താണ് ഇദ്ദേഹം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇദ്ദേഹം കാണിക്കുന്നത്, ഇദ്ദേഹത്തിന് ഇതിന്റെ ആവശ്യമുണ്ടോ, ഇങ്ങനെ കുഷ്ഠരോഗികളെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കേണ്ട എന്താ ആവശ്യം ഇദ്ദേഹത്തിനുള്ളത്, അദ്ദേഹം മനസ്സിൽ കരുതി. എന്നിട്ടോ അങ്ങനെ ആ സദസ് പിരിഞ്ഞപ്പോ രാത്രിയിൽ ഇദ്ദേഹം വന്ന് കിടന്നുറങ്ങിയപ്പോ അതാ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നു. കാണുമ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്മദ് കബീർ റിഫായി തങ്ങൾ അങ്ങനെ പുകയ്ത്തിക്കൊണ്ടിരിക്കുന്നു. മുത്തബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഹ്മദ് കബീർ റിഫായി തങ്ങളെ മൗലിദ് ഓതുകയാണ്. മൗലിദ് ഇങ്ങനെ പറയുന്നു, അഹ്മദ് കബീർ റിഫായി തങ്ങളെ ഇങ്ങനെ പുകയ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, യു റബ്ബി ഹാലഹു ഹാലുഹു അക്സറ മിമ്മൻ മഖാലു അക്സറ മിൻ അക്സറ മിമ്മൻ യു റബ്ബി മഖാലുഹു. അഹ്മദ് കബീർ റിഫായി തങ്ങളെ കുറിച്ച് പറയുകയാണ്. ഈ അഹ്മദ് കബീർ തങ്ങള് അദ്ദേഹം പറഞ്ഞുകൊണ്ട് പ്രബോധനം നടത്തിയിട്ട് വാഴ്ന്നു പറഞ്ഞുകൊണ്ട് പ്രഭാഷണം നടത്തിയിട്ട് ആളുകളെ ക്ഷണിച്ചതിനേക്കാളും കൂടുതലാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തനത്തിലൂടെ ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരുന്നത്. ഈ ദീനിലേക്ക് നല്ല നന്മയായ കാര്യങ്ങളിലേക്ക് അദ്ദേഹം ആളുകളെ ക്ഷണിച്ചത് പ്രബോധനത്തിലൂടെയാണ്, പ്രവർത്തനങ്ങളിലൂടെയാണ്.
എന്റെ ഉസ്താദ് സുലൈമാൻ ഉസ്താദൊക്കെ, ഞങ്ങൾ ഷെയ്ഖുന വലിയ ഉസ്താദ് ഞങ്ങൾ വിളിക്കുന്ന സുലൈമാൻ ഉസ്താദൊക്കെ, അവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒക്കെ ഉസ്താദിനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. ബഹ്റുല്ലുലൂം ഒക്കെ ഉസ്താദിനെ കുറിച്ച് ക്ലാസ്സിൽ ഇങ്ങനെ പറയാറുണ്ട്. ഒക്കെ ഉസ്താദ് ഇങ്ങനെ പ്രഭാഷണം നടത്തുന്ന ആളൊന്നുമല്ല. അതേ സമയത്ത് അവര് അതാ ചാലിയത്തെ പള്ളിയിൽ ഇരുന്ന് അങ്ങ് ദർസ് നടത്തിയാ തന്നെ ആ നാട്ടിൽ മൊത്തം ചൈതന്യമാണ്. ആളുകളൊക്കെ അവരെ കണ്ടിട്ട്, അവരെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് നേരായ വഴിപടിച്ചിരുന്നു. പണ്ഡിതന്മാരെ കണ്ടിട്ടാണ് ആളുകൾ നന്നാവാറ്. കൂടുതലും പ്രബോധനത്തിന്റെ വഴിയേക്കാളും പ്രവർത്തനത്തിന്റെ വഴിയാണ് അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ തെരഞ്ഞെടുത്തതാണ്. നിങ്ങൾക്കറിയോ, അതാ രണ്ടേറ്റം മുത്തനബി സല്ലല്ലാഹു അലൈഹി സുബ്ഹാനഹു വതആല അംബിയാക്കന്മാരെ ഇറക്കുന്ന സമയത്ത് നബിയെ റസൂല് ഇങ്ങനെ രണ്ട് പദവികളുണ്ട്. എല്ലാ മുർസലീങ്ങളും അംബിയാക്കന്മാരാണ്. എന്നാ എല്ലാ അംബിയാക്കന്മാരും മുർസലീങ്ങളല്ല, വ്യത്യാസമുണ്ട്. എല്ലാ അംബിയാക്കന്മാരും മുർസലീങ്ങളല്ല. കാരണം എന്താ? മുർസല് മുർസല് എന്ന റസൂല് എന്ന് പറഞ്ഞ ആരാണ്? അവര് അതാ വഹ്യ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ആളുകളാണ്, വഹ്യ ഇറക്കുന്ന ആളുകളാണ്. മാത്രല്ല ഉമിറ ബിത്തബ്ലീഗ്, പ്രബോധനം കൊണ്ട് കൽപ്പിക്കപ്പെട്ട ആളുകളാണ്. പ്രബോധനം ചെയ്യണം, ആളുകൾക്ക് വഴുത് പറഞ്ഞു കൊടുക്കണം, നല്ല പ്രബോധനം നടത്തണം. ദാ ശൈഖ് ഔസല്ലാഹും അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങള് ഭയങ്കര പ്രഭാഷകനായിരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുണ്ടാവും മൂപ്പര സദസ്സിൽ മൂപ്പര വഴുത് കേൾക്കാൻ. മൂപ്പര് ബാഗ്ദാദിലേക്ക് കടന്നു വരുന്ന സമയത്ത് അതാ ചുറ്റുഭാഗത്ത് നിൽക്കുകയാണ് ആളുകള്, ഇതിനു വേണ്ടി ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര സദസ്സിലേക്ക് കടന്നു വരികയാണ് പ്രബോധനം കേൾക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ നേരെ ഓപ്പോസിറ്റാ, പ്രവർത്തനങ്ങളായിരുന്നു മൂപ്പര്. എല്ലാ സമയത്തും പ്രവർത്തനങ്ങളിലൂടെയാണ് മൂപ്പർ ഈ ദീനുൽ ഇസ്ലാമിനെ കാണിച്ചു കൊടുത്തത്, ജനങ്ങളെ നന്നാക്കി എടുത്തിരുന്നു, ഉത്ബുദ്ധരാക്കി എടുത്തിരുന്നത്. എന്നാൽ അംബിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? നബി എന്ന് പറഞ്ഞാൽ ആരാ? അവര് പ്രബോധനം അവര് ചെയ്ത് കാണിച്ചു കൊടുക്കല, അവര് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. അല്ലാതെ എന്തല്ല, അവരിങ്ങനെ പ്രസംഗിച്ചു നടക്കാറല്ല. ഒരു നബിക്ക് ഇറങ്ങിയിട്ടുള്ള ആ ഗ്രന്ഥം അവര് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കാറായിരുന്നു പതിവ്. അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അതാണ്. അദ്ദേഹം അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ പ്രവർത്തനങ്ങളെ കൊണ്ട് കാണിച്ചു കൊടുത്തു. പറഞ്ഞു കാണിച്ചു കൊടുക്കുന്നതിനേക്കാൾ എന്ന് മഹാനരായ അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെ കുറിച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മാത്രമല്ല, ഇതൊക്കെ കേട്ടപ്പോൾ മാത്രമല്ല മുത്തനബി പറഞ്ഞു, ഒരാള് യുഹിബ്ബു അഹമ്മദുൽ കബീർ റിഫായി, ഒരാൾ അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവൻ എന്നെയും ഇഷ്ടപ്പെടുന്നു. അതേപോലെ തന്നെ ഒരാൾ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചാല് അവൻ എന്നെയും ബുദ്ധിമുട്ടിച്ചവനാണ്. ഇതങ്ങ് കേട്ടപ്പോ അദ്ദേഹം വല്ല വേജാറായിട്ട് ഉറക്കിൽ നിന്നുണർന്നു, ഉറക്കിൽ നിന്ന് ഉണർന്നു, നെട്ടി ഉണർന്നു. നേരെ അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ അടുത്തേക്ക് പോവുകയാണ്, പോയിട്ട് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി പോവുകയാണ്. അതാണ് നാം പറയേണ്ടത്, നമ്മൾ ഒരു പണ്ഡിതനെ കുറിച്ച് നമ്മുടെ മനസ്സില് സാദാത്തീങ്ങളെ കുറിച്ച് ആലിമീങ്ങളെ കുറിച്ച് നമ്മുടെ മനസ്സിൽ ഒരിക്കലും ഒരു തെറ്റ് പോലും വിചാരിക്കല്ല, മോശപ്പെട്ടത് ചിന്തിച്ചു പോകരുതേ. സയ്യിദന്മാരെ കുറിച്ച് ചിന്തിക്കരുത്, ആലിമീങ്ങളെ കുറിച്ച് ചിന്തിക്കരുത്. അതാ സാലിമാമൊക്കെ എഴുതി വെച്ചത് കാണിക്കാൻ കാണാൻ കഴിയും. ഒരു ഉസ്താദിനെ ശിഷ്യൻ കാണേണ്ട കോലം എഴുതി വെച്ചത് കാണാം. അതാ ഒരു ഉസ്താദിന് എന്റെ അടുത്തൊരു തെറ്റ് കണ്ടാൽ അതിന് നൂറ് വ്യാഖ്യാനമുണ്ട്, അതിൽ 99 തെറ്റാണ്. ഒരു അഭിപ്രായമുണ്ട് അത് ശരിയാണെന്ന അഭിപ്രായമുണ്ടെങ്കിൽ അത് ഉസ്താദിലേക്ക് ചേർത്തണം കേട്ടോ. ശിഷ്യന്മാര് ഉസ്താദിന്റെ തെറ്റ് കണ്ടാല് അത് തെറ്റാണെന്ന് ആക്ഷേപിക്കല്ല, അത് നല്ലതായിട്ട് വ്യാഖ്യാനിക്കണം, അതാണ് അദബ് എന്ന് വസാലിമാമൊക്കെ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാം.
അതുകൊണ്ട് തന്നെ അലിമീങ്ങളെയും സദാത്തുകളെയും മോശമായിട്ടൊന്നും നമ്മുടെ മനസ്സിൽ കരുതാൻ പാടില്ല. അങ്ങനെ കരുതി പോയാൽ ഉടനെ പൊരുത്തപ്പെടിച്ചു കൊള്ളണം. ഈ മനുഷ്യന് പോയിട്ട് അതാ നേരെ പോയിട്ട് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി ചെല്ലുമ്പോ അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ കണ്ടു. കണ്ട ഉടനെ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, അർ-റിജാലുൽ കാമിലു, ഒരു മനുഷ്യൻ പരിപൂർണനാവണമെങ്കിൽ പരിപൂർണ എത്തിക്കല് യുറബ്ബി ഹാലുഹു അക്സറ മിമ്മൻ യുറബ്ബി മഖാലുഹു, അവന്റെ പ്രവർത്തനങ്ങള് ഒരാളെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ പ്രബോധനം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ ആളുകളെ നേരായ നയിലേക്ക് നയിക്കാൻ കഴിയുമ്പോളേ ഒരു മനുഷ്യൻ പരിപൂർണമാവുകയുള്ളൂ. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അതേ വാക്ക് മുത്തനബി പറഞ്ഞ അതേ വാക്ക് അഹമ്മദ് കബീർ റിഫായി തങ്ങൾ പറഞ്ഞു കൊടുത്തു. നോക്കണം നിങ്ങള് എത്ര മഹത്വമുള്ളവരാണ് അവരൊക്കെ. സയ്യിദായിരുന്നു, സയ്യിദാണ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരെ കുട്ടിയ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മഹാനരായ സയ്യിദായാണ് ഇദ്ദേഹത്തെ. ഒരു മനുഷ്യന് കേറി വന്ന് ഇദ്ദേഹത്തെ കുറിച്ച് ഒരു മോശമായിട്ട് ചിന്തിച്ചു, ഇദ്ദേഹത്തെ അയ്യോ സയ്യിദാണോ, ഒരു സംശയം, ഇദ്ദേഹം സയ്യിദാണോ എന്നൊരു സംശയം. അങ്ങനെ മഹാനരായ അഹമ്മദ് കബീർ റിഫായി തങ്ങളെ കുറിച്ച് ഇദ്ദേഹം ഒരു സംശയം പ്രകടിപ്പിച്ചു, ഇദ്ദേഹം സയ്യിദാനൊക്കെ യോഗ്യത ഉണ്ടോ, സയ്യിദന്നെയാണോ, ഒരു സംശയം. അങ്ങനെ അന്ന് രാത്രി കിടന്നുറങ്ങിയപ്പോ അതാ അദ്ദേഹം കാണണ്ടെന്താ, ഖിയാമത്ത് നാളായി. ഖിയാമത്ത് നാളിന്റെ സിറ്റുവേഷനാ കാണുന്നത്, എല്ലാവരും ഓടുക, നിശ്ചിട്ട് ഓടുക. ഇദ്ദേഹം ഓടി, ഓടുന്ന സമയത്ത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ റിബാഉൽ ഹംദ് എന്ന കൊടി പിടിച്ച് നിൽക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ അണിനിരക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. മുത്തനബി കൊടി പിടിച്ചിരിക്കുന്നുണ്ട്. മുത്തനബിന്റെ പിന്നാരപ്പൂവായ കരളിന്റെ കഷ്ടമാണെന്ന് പറഞ്ഞ ഫാത്തിമത്തു സഹ്റ, അതാ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മുത്തനബിന്റെ വലതുഭാഗത്ത് സുൽത്താനുൽ ആരിഫീൻ അഹമ്മദ് അൽ കബീർ റിഫായി തങ്ങളിങ്ങനെ നിൽക്കുന്നു. ഇദ്ദേഹം കണ്ടപ്പോൾ അതാ ഫാത്തിമ ബീവിയുടെ അടുത്തേക്ക് ചെന്നു ബറക്കത്തെടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ആലിമീങ്ങളുടെ അടുത്തേക്ക് സയ്യിദന്മാരുടെ അടുത്തേക്കൊക്കെ ചെല്ലണം, എന്തിനു വേണ്ടി, ബറക്കത്തെടുക്കാൻ വേണ്ടിയിട്ട്. അവരുടെ അടുത്തൊക്കെ പോയിട്ട് ഒരു നൂല് മന്തിരിക്കുക, അവരുടെ അടുത്തൊക്കെ ഒന്ന് പോയി ഇരുന്നിട്ട് ഒന്ന് നമ്മളെ കൊണ്ട് മന്തിരിപ്പിക്കുക, ഇതൊക്കെ നല്ല ബറക്കത്തുള്ള കാര്യ. അവരുടെ കൈ പിടിക്കുക, ഇതൊക്കെ നല്ല ബറക്കത്തുള്ള കാര്യങ്ങളാണ്. അത് ബറക്കത്തെടുക്കാൻ വേണ്ടി ഫാത്തിമ ബീവിയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നു. പക്ഷേ ഫാത്തിമ ബീവി മുഖം തിരിച്ചു. എന്നിട്ട് അഹമ്മദ് കബീർ റിഫായത്തുള്ള മുഖത്തേക്ക് നോക്കിയിട്ട് ഫാത്തിമ ബീവി പറഞ്ഞു, യാ വലദീ എന്റെ മോനെ, ഇതാ നിന്നെ കുറിച്ച് സംശയം പ്രകടിപ്പിച്ചവൻ വന്നിട്ടുണ്ട്. നിങ്ങൾ സയ്യിദാണോ എന്ന് സംശയം പ്രകടിപ്പിച്ച ആളെത്തിയിട്ടുണ്ട്. മോനെ നിങ്ങൾ ഏതൊരു പാതയിലാണോ അതേ പാതയിലാണ് ഞാനും കേട്ടോ. ഫാത്തിമ ബീവി ഇതങ്ങ് പറഞ്ഞപ്പോ ഈ മനുഷ്യൻ അഹമ്മദ് കബീർ റിഫായി തങ്ങളെ മുഖത്തേക്ക് നോക്കുന്നു. മുഖത്തേക്ക് നോക്കിയപ്പോ അഹമ്മദ് കബീർ റിഫായി തങ്ങളൊന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, അതാ ഫാത്തിമ ബീവി പറഞ്ഞത് കേട്ടില്ലേ, അതിനീ മുറുകെ പിടിച്ചോ, സയ്യിദാണ്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തി കൊടുക്കാറുണ്ട്. അങ്ങനത്തെ വലിയ മഹാനാ, എല്ലാരോടും കരുണ കാണിക്കുന്നവരാ. മൈ അഴ്ത്വാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനു യസ്റു ലിൽ യുസ്റാ. ഒരാൾ അതാ അഹമ്മദ് കബീർ റിഫായി തങ്ങള് മറ്റുള്ള അതാ ഖുർആനിലുള്ള അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ലൈലിലൂടെ രേഖപ്പെടുത്തുന്നു. ഒരാള് തനിക്ക് ലഭിച്ചതിൽ നിന്ന് ചെലവഴിച്ചു, അതാ തനിക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങള്, തനിക്ക് ലഭിച്ച സമ്പത്ത് അത് എത്ര കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും അത് ചെലവഴിച്ചു.
ദീൻകാര്യത്തില് വേണ്ടി ചെലവഴിച്ചു. പാവപ്പെട്ട ആളുകൾ നമ്മുടെ വീട്ടുമുറ്റത്തെത്തി കൈ കാണിക്കുമ്പോ അവർക്ക് കൊടുത്തു. സ്ഥാപനങ്ങൾ നടത്തുന്ന, ദർസ് നടത്തുന്ന ഉസ്താദുമാരും ആലിമീങ്ങളും വന്ന് ചോദിച്ചപ്പോ, സയ്യിദന്മാരും വന്ന് ചോദിച്ചപ്പോ എടുത്തു കൊടുത്തു. ചെയ്തു, അല്ലാഹനെ സൂക്ഷിച്ച് ജീവിച്ചു. എന്ന ആ കലിമത്തു തഹീദ് അങ്ങ് ഉറപ്പിച്ച് സത്യമാക്കി. അവർക്ക് സ്വർഗമുണ്ട് കേട്ടോ. അഹ്മദുൽ കബീർ റിഫായ് തങ്ങൾ അതിൽപ്പെട്ടതാ. നിങ്ങൾക്കറിയോ, ഒരാൾ വിജയി എന്ന് പറയണമെങ്കിൽ അസ്സഈദു, ഒരാൾ വിജയിയാകുന്നപ്പാന്നറിയോ, അതാ മറ്റുള്ള ആളുകളെ പോറ്റാൻ ഭാഗ്യം ലഭിച്ചവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മറ്റുള്ളവരെ പോറ്റാൻ ഭാഗ്യം നൽകിയിട്ടുണ്ടോ? അവൻ സഈദാണെന്ന് മഹാന്മാരെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ തങ്ങളുസ്താദിന്റെ അവസ്ഥ എടുത്തു നോക്കൂ. ഈ 10-20 ആളുകളെ പോറ്റുന്നില്ലേ? എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും പോറ്റുന്നില്ലേ? അവർക്ക് വേണ്ട ഭക്ഷണങ്ങള്, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, പഠനത്തിനാവശ്യമായ സൗകര്യങ്ങളൊക്കെ തങ്ങളുസ്താദ് ചെയ്തു കൊടുക്കുന്നു. അതൊരു വിജയിച്ചാളുടെ ലക്ഷണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകളെ ചെലവെടുത്തുകൊണ്ട് പോറ്റാൻ ഭാഗ്യം നൽകിയാൽ അവൻ വിജയിച്ചവനാ. നിങ്ങൾക്കറിയോ, ഒരുപാട് പണക്കാരായ ആളുകളുണ്ട്, സ്ഥാപനങ്ങൾക്കൊക്കെ സഹായിക്കുന്നവരുണ്ട്, അവരൊക്കെ എത്ര ഭാഗ്യവാന്മാരാ. അതേ സമയത്ത് ബഹീലി എന്ന് പറഞ്ഞാല് ഒരു പിശുക്കനായ ആള് എന്ന് പറഞ്ഞാൽ മറ്റുള്ള നമ്മുടെ സമ്പത്തിലൊക്കെ ഒരുപാട് മറ്റുള്ളവർക്ക് അവകാശങ്ങളുണ്ട്, ആ അവകാശങ്ങളൊക്കെ തടഞ്ഞു വെക്കുന്നവരാ. കൊടുക്കാണ്ട് സക്കാത്ത് കൊടുക്കാതെ, പാവങ്ങളെ സഹായിക്കാതെ മുതലുകളൊക്കെ പിടിച്ചു വെക്കുന്ന ആളുകള് അവര് ബഹീലാണ്. ഈ മുതലാളിമാരായ ആളുകള് വനിയിന്റെ വിജയം എന്ന് പറയുന്നത് പാവപ്പെട്ടവരോ. ആഖിറത്തിൽ വിജയിക്കണമെങ്കിൽ ഫക്കീറന്മാരെ സഹായിച്ചേ തീരൂ, എങ്കിലേ പണക്കാർക്ക് വിജയമുള്ളൂ. അതാണ് മഹാനരായ അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെയൊക്കെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കറിയോ, വലിയ തഖ്വയുള്ള ആളാണ്. രാത്രിയിലൊക്കെ നിന്ന് നിസ്കരിക്കുമ്പോ തഹജ്ജുദ് 4 റക്അത്ത് നിസ്കരിച്ചാല് അതിൽ 4000 ഇഖ്ലാസ് സൂറത്തു അദാറുണ്ട് എന്നൊക്കെ തബഖാത്തുൽ ഔലിയായി എന്ന ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാം. 4000 ഇഖ്ലാസ്, ഒരു റക്അത്തിൽ 1000 ഇഖ്ലാസ്, അങ്ങനെ 4 റക്അത്തിൽ 4000 ഇഖ്ലാസ് ചെയ്യും. നല്ല ആബിദാണ്. അതുപോലെ തന്നെ ആരെയും സഹായിക്കാനുള്ള മനസ്സ്. ഒരു ദിവസം മഹാനായ അഹ്മദ് കബീർ റിഫായ് തങ്ങള് പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോ ഒരു കുഷ്ഠരോഗിയായിരുന്ന നായിയെ എല്ലാവരും ഇങ്ങനെ ആട്ടി ഓടിക്കുന്നത് കണ്ടു. ആട്ടി ഓടിക്കുന്നത് കണ്ടപ്പോ മഹാനായ അഹ്മദ് കബീർ റിഫായ് തങ്ങള് ആ നായിയെ മറ്റുള്ളവർക്ക് മാറ്റിയിട്ട് ആ നായി എടുത്തുകൊണ്ട് പോയി ഒരു മലഞ്ചെരുവിന്റെ താഴ്ഭാഗത്തേക്ക് പോയിട്ട് ആ നായിയെ 40 ദിവസത്തോളം ശുശ്രൂഷിച്ചു, നോക്കി, പരിചരിച്ചു. ചൂടുവെള്ളം കൊണ്ടുവന്നുകൊണ്ട് അതിന്റെ വ്രണങ്ങളൊക്കെ കഴുകിക്കൊടുത്തിട്ട് കെട്ടി, മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തിട്ട് 40 ദിവസം നിന്നങ്ങ് പരിചരിച്ചു. മാത്രമല്ല, അങ്ങനെ പരിചരിച്ചതിന് ശേഷം അവര് അതിനെ വിട്ടയച്ചു. പരിചരിച്ചുകൊണ്ട് അതിനെ സുഖപ്പെടുത്തി വിട്ടയച്ചു. പല ആളുകളും അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല അഹ്മദ് കബീർ റിഫായി തങ്ങളെ എന്താണ് നിങ്ങളെയും കാണിക്കുന്നത്? ഇതൊരു പട്ടിയല്ലേ? 7 പ്രാവശ്യം തൊട്ടാൽ കഴുകേണ്ട ജീവിയല്ലേ? അതിനൊക്കെ എങ്ങനെ ശുശ്രൂഷിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ അഹ്മദ് കബീർ റിഫായി തങ്ങൾ പറഞ്ഞു, ഓ മനുഷ്യ,
ഒരു ജീവി തന്നെയല്ലേ. നാളെ അല്ലാഹുവിന്റെ സല്ലല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമ്പോ എന്താണ് അഹ്മദുൽ കബീർ, നിങ്ങൾ ആ ഒരു നായ സുഖമില്ലാതെ കിടക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല എന്ന് ചോദിച്ചാൽ ഞാനെന്ത് മറുപടി പറയുമെന്ന് അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ ചോദിച്ചു എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. വലിയ ആലിമായിരുന്നു, വലിയ ആലിമായിരുന്നു. ഒരാൾ വലിയാവണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ആലിമാവണം കേട്ടോ. നല്ല ആലിമീങ്ങൾക്ക് ഔലിയ ആകാൻ സാധ്യമുള്ളൂ. മാനരായ ഔസുല്ലാഹം അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സയ്യിദവരകളൊക്കെ ഇരുത്തിയിട്ട് ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നത് അദബുകേടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കുന്നു. മഹാനരായ അഹ്മദുൽ കബീർ റിഫായി തങ്ങള് ഒരു സദസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നു. സദസ്സിലിരിക്ക, ഒരുപാട് ആളുകൾ ചുറ്റും കൂടി എന്നിട്ട് ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുക, മസാല ചോദിക്കുക. ചോദിക്കുമ്പോ അപ്പൊ തന്നെ അതിന് മറുപടി, ഒരു നിമിഷം പോലും ആലോചിക്കാതെ മറുപടി പറയുക. ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയുന്നു, ഒന്നുപോലും ഒഴിവാക്കുന്നില്ല. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ പ്രമുഖനായ ഒരു ശിഷ്യനെ വല്ലാത്ത വശമായി. എന്താ ആൾക്കാരിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു, ഉസ്താമാരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, അവരൊക്കെ ഉസ്താക്ക് വരുമ്പോ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ചെയ്യാൻ പാടില്ല, അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ തന്നെ പോയിട്ട് ഒരു കൈ പിടിച്ച് മുത്തലുണ്ട്, ഉസ്താവ് എന്നാണ് ഇങ്ങനെ ക്ഷീണിച്ചു പോകും. അപ്പൊന്നല്ല ചെയ്യേണ്ടത്, അത് അദബുകേടിന്റെ രക്ഷണം. ബുദ്ധിമുട്ടിക്കരുത്. ഇത് കണ്ടപ്പോ ശിഷ്യന് ഭയങ്കര ടെൻഷനായി, എന്താ അപ്പൊ ഉസ്താവിനോട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച്. ക്ഷീണിതനല്ലേ, എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്, അതിന്റെ ഇടയിലാണ് ഈ എൽമ പഠിപ്പിക്കല്. നിങ്ങൾ നോക്കണം ഒരു ദിവസമൊക്കെ എത്ര പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ ചെയ്യണേ. അവരുടെ പ്രവർത്തനങ്ങൾ നല്ലോണം ചെയ്യുന്നുണ്ട്, അതിന്റെ പുറമേ ഇതാണ് എൽമിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സംശയങ്ങൾ ജനങ്ങൾക്ക് വന്ന് ചോദിക്കുക. അപ്പൊ ഈ പണ്ഡിതനെ എഴുന്നേറ്റ് നിന്നു, വലിയ പ്രമുഖനായ ശിഷ്യനാ, എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു എന്താ നിങ്ങൾ ഈ ചെയ്യുന്നത്. ഉസ്താവിന് അല്പം വിശ്രമം കൊടുക്കേ, എന്തിനാ അങ്ങനെ ശീലിപ്പിക്കുന്നത്, നാളെ ഉണ്ടാവുമല്ലോ, ഉസ്താവ് ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാലോ എന്ന് ചോദിച്ചപ്പോ അഹമ്മദ് കബീർ റിഫായി തങ്ങള് ഒന്ന് ശിഷ്യന്റെ മുഖത്തൊക്കെ ഒന്ന് പുഞ്ചിരിച്ചു, എന്നിട്ട് പറഞ്ഞു, മോനെ അവര് ചോദിക്കാനുള്ളത് ചോദിച്ചോട്ടെ, ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്, ഓരോ ദിവസങ്ങളും ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. മാത്രമല്ല ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ തന്നെ അഹമ്മദുൽ കബീർ റിഫായി അഹമ്മദിന്റെ ഇതാ ആയുസ്സും പറയുന്നു. നാളെ ഇവർക്ക് ചോദിക്കാന് ഞാനെങ്ങാനും ഇല്ലെങ്കിലോ, ഞാൻ മരിച്ചു പോയാലോ ഇവര് എന്ത് ചെയ്യും? ദങ്ങ് ചോദിച്ചപ്പോ സദസ്സങ്ങാകെ മിങ്ങിപ്പൊട്ടി പൊട്ടിക്കരഞ്ഞുപോയി. അന്ന് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് അഹമ്മദുൽ കബീർ റിഫായി തങ്ങള് മരിച്ചു പോകുമോ എന്നോർത്തിട്ട്, ഇനി ചോദിക്കാൻ കഴിയില്ലേ എന്നോർത്തിട്ട് പൊട്ടിക്കരഞ്ഞുപോയി. അഞ്ചോളം ആളുകള് അന്ന് പൊട്ടി പൊട്ടി കരഞ്ഞ് മരിച്ചു പോയി. നിങ്ങൾ ഓർത്തു നോക്കണം അവിടത്തൊക്കെ അയിൽമെത്രയാണെന്ന്. മാത്രമല്ല അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. ഗർഭത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം സംസാരിച്ചതൊക്കെ റിഫായി മാലയ്ക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ഒരൊറ്റ ചരിത്രം പറക്കത്തിന് വേണ്ടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചാരപ്പോയ അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ പോയൊരു ചരിത്രം പറയുന്നുണ്ട്, വല്ലാത്തൊരു ചരിത്രമാണ്. ഈ ലോകത്ത് അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം ലഭിച്ച മഹാനാണ്. മൗലിദിന്റെ കിതാബുകളൊക്കെ എടുത്തു നോക്കിയാല് അതിൽ കാണാം, ഫി ഹാലത്തിൽ ബുദി റൂഹി കുന്തുർസിലുഹാ തുഖബിലുൽ അർള അന്നി വഹിയ നായിബതി വാദിഹി നൗബതുൽ അഷ്ബാഹി ഖദ് ഹളറത് ഫന്ദുദി യദൈക ലികൈ തുഹ്ലാ ബിഹാ ശഫതി. മഹാനരായ അഹ്മദുൽ കബീർ റിഫായി തങ്ങള് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയിലേക്ക് പുറപ്പെട്ടു. മുത്തുനബിന്റെ ചാരത്തേക്ക് പുറപ്പെട്ടപ്പോ മുത്തുനബിന്റെ വെള്ളക്കൊട്ടാരം കണ്ടപ്പോ വാഹനത്തിൽ ഇറങ്ങിയിട്ട് ഇറങ്ങി നടക്കുന്നു. മുത്തുനബിന്റെ ഹറമിലേക്ക് എത്തിയപ്പോ
അവിടുന്ന് മഹാനരായ അഹ്മദ് കബീർ റിഫായി തങ്ങൾ സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ ജദ്ദീ എന്ന് പറയുമ്പോ അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹുജ്റത്തു ഷരീഫ ആ പുണ്യമാകപ്പെട്ട തിരുമേനിയുടെ ശരീരം വെച്ച അതാ മഖ്ബറയിൽ നിന്ന് വരുന്നു. വഅലൈക്കും സലാം യാ വലദീ, സലാമങ്ങ് മുത്തുനബി നേരിട്ടങ്ങ് മടക്കുന്നു. അന്ന് ചുറ്റും കൂടിയ ശിഷ്യന്മാരും മുത്തുനബി അഹ്മദ് കബീർ റിഫായി തങ്ങളോട് കൂടെ പോയ ആളുകളൊക്കെ ഇത് കേൾക്കുകയാണ്. മാത്രമല്ല അങ്ങ് കടന്നു ചെന്നിട്ട് മുത്തുനബിയുടെ അടുത്തങ്ങ് പോയിരുന്നിട്ട് പറയുന്നു, ഈ ബൈത്തങ്ങ് ചെല്ലുന്നു. ഈ ബൈത്തങ്ങ് ചെല്ലിയപ്പോൾ അതാ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഈ ബൈത്തങ്ങ് ചെല്ലിയിട്ട് അഹ്മദ് കബീർ റിഫായി തങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ബൈത്തങ്ങ് ചെല്ലിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിൽ നിന്നങ്ങ് കൈനീട്ടിക്കൊടുത്തു. ആ കയ്യങ്ങ് പിടിച്ചുപോയി. അഹ്മദ് കബീർ റിഫായി തങ്ങള് പിടിച്ചു ചുംബിച്ചു. ചരിത്രങ്ങളിലൊക്കെ രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണാൻ കഴിയും. അത്രയും വലിയ മഹാനാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ മദദും പൊരുത്തവും കുരുത്തവും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ അഹ്മദ് കബീർ റിഫായി തങ്ങളുടെ പൊരുത്തം കൊണ്ട് നാം ഈ ഏറ്റിരിക്കുന്ന പ്രതിസന്ധികൾ മുഴുവനും തരണം ചെയ്യാന് അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിം ലോകത്ത് വളരെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുകയാണ്. ഈ സമയത്ത് ഈ മഹാന്മാര ആളുകളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഈ ഇൽമിന്റെ സദസ് കൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വതആല രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിട നൽകുന്നു. വാഖിറു ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിഷയം ഏതുമാകട്ടെ, നമ്മുടെ കുട്ടിക്ക് മാത്രമായി ഒരു ടീച്ചർ, അതെ, മികച്ച അധ്യാപന കഴിവുള്ള വിദ്യാർത്ഥിയെ മനസ്സിലാക്കി പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ ഏതൊരു രക്ഷിതാവിന്റെയും ആഗ്രഹമല്ലേ ഇത്? CMM നോളജ് വേൾഡ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 1-to-1 ഓൺലൈൻ ട്യൂഷൻ. ലോകത്തിന്റെ ഏത് കോണിലുള്ളവർക്കും ഈ സേവനം ഉപയോഗപ്പെടുത്താം. പ്രത്യേക പരിശീലനം ലഭിച്ച ക്വാളിഫൈഡ് ടീച്ചേഴ്സ് നിങ്ങളുടെ കുട്ടിയുടെ കഴിവുകളും പഠന രീതിയും കൃത്യമായി മനസ്സിലാക്കി ലേണിംഗ് ചാർട്ട് ക്രമീകരിക്കുന്നു. തുടർന്ന് വളരെ ഫലപ്രദമായ ടീച്ചിങ് മെത്തേഡുകളിലൂടെ മികച്ച പഠനം സാധ്യമാക്കുന്നു. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. CMM 1-to-1 ക്വാളിറ്റി എഡ്യൂക്കേഷൻ സിസ്റ്റമാറ്റിക് കരിക്കുലം.